അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, എല്ലാവർക്കും ഉപകാരപ്രദമായ ആത്മീയ ഒറ്റമൂലിയാണ് പറയുന്നത്. മഴയും തണുപ്പുമൊക്കെ എത്തുന്നതോടെ പലരിലും കാണുന്ന വളരെ സാധാരണമായ ആരോഗ്യ പ്രശ്നങ്ങളിൽ ഒന്നാണ് ചുമ. ചിലരിൽ ചുമ ഒരാഴ്ച വരെയോ അതിൽ കൂടുതലോ നീണ്ടു നിൽക്കുന്നതാണ്. ശ്വാസകോശം പൊടുന്നനെ ചുരുങ്ങുമ്പോഴാണ് ചുമയുണ്ടാകുന്നത്. ശ്വാസകോശത്തിൽ അടിഞ്ഞുകൂടിയ മാലിന്യവും കഫവും നിർമാർജനം ചെയ്യാൻ ശരീരം തന്നെ നടത്തിവരുന്ന ഒരു പ്രക്രിയയാണ് ചുമ. പ്രിയപ്പെട്ടവരെ, ആദ്യം 2 പേരുടെ കമന്റ് വായിക്കാം. ഉസ്താദേ, എന്റെ ഉമ്മാക്ക് വിട്ടുമാറാത്ത ചുമയാണ്. 1 വർഷം ആകാറായി ഇത് തുടങ്ങിയിട്ട്. പല മരുന്ന് കുടിച്ചിട്ടും ഒരു മാറ്റവുമില്ല. കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല ഉസ്താദേ. ഇത് മാറാൻ എന്തെങ്കിലും ദുആ പറഞ്ഞു തരുമോ? മറ്റൊരു കമന്റ്, ഉസ്താദേ, എനിക്ക് 3 മാസമായി ചുമ തുടങ്ങിയിട്ട് മരുന്ന് കഴിച്ചിട്ട് മാറുന്നില്ല. ചുമ മാറാനുള്ള ഖുർആനിക മരുന്ന് പറയുമോ? പ്രിയപ്പെട്ടവരെ, വിട്ടുമാറാത്ത രോഗങ്ങളെല്ലാം അല്ലാഹു ശിഫയാക്കി തരട്ടെ, ആമീൻ. ചുമ മാറാനുള്ള ഖുർആനിക മരുന്ന് പറയാം. 1 ഗ്ലാസ് വെള്ളം എടുക്കുക. അല്ലെങ്കിൽ ചുമ മാറാൻ നാം ഉപയോഗിക്കുന്ന സാധാരണ എന്തെങ്കിലും വീട്ടുമരുന്നോ മറ്റോ ആയാലും മതി. 1 ഗ്ലാസ് വെള്ളത്തിൽ പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് യാസീനിലെ 58-ാമത്തെ ആയത്ത് അഥവാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്ന ആയത്ത് 41 തവണ ഓതി ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ആ വെള്ളത്തിൽ മന്ത്രിച്ചു ആ വെള്ളം കുടിക്കുക. ഇൻഷാ അല്ലാഹ് ചുമ മാറിക്കിട്ടുന്നതാണ്. നിങ്ങൾക്ക് കഴിയുന്ന സമയത്തൊക്കെ ഇങ്ങനെ വെള്ളത്തിലോ മറ്റു മരുന്നിലോ മന്ത്രിച്ച് കുടിക്കാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല രോഗങ്ങളെല്ലാം ശിഫയാക്കി തരട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും.